إلى حضرة نبينا وحبيبنا وشفينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. اذكروني أذكركم واشكروني ولا تكفرون. أستغفر الله العظيم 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 أستغفر الله العظيم
أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم أستغفر الله العظيم لا إله إلا الله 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 لا إله
لا إله إلا الله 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 يا حي يا قيوم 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 يا حي يا قيوم
يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم يا حي يا قيوم. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد تنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ ഇസ്തിഗ്ഫാർ, തഹ്ലീൽ, സ്വലാത്തുകൾ അല്ലാഹു നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യട്ടെ. ഇതിൻ്റെ കാരണം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും, ചെറുതും വലുതും, രഹസ്യവും പരസ്യവും, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ്വ പാപങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, ദോഷങ്ങളെല്ലാം ഞങ്ങൾക്ക് നീ വിട്ടുപുറത്ത് മാഫ് നൽകണേ അല്ലാ. തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള നല്ല മനസ്സ് നീ നൽകണേ അല്ലാ. പടച്ചവനേ, ഞങ്ങൾ ചെയ്യുന്ന തെറ്റിൻ്റെ കാഠിന്യം കണ്ട് ഞങ്ങൾക്ക് നീ ബല, മുസീബത്ത്, ഇടങ്ങേറ്, മാരകമായ രോഗങ്ങൾ നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ, റാഹത്തോടെ, ഇസ്സത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഹിമ്മത്തോടെ, മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോട് കൂടി കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലയ്ക്ക് ഈമാനോടുകൂടി മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്നും, അപകട ദുരന്തങ്ങൾ, ആഫത്ത്, മുസീബത്ത്, ഇടങ്ങേറുകളിൽ നിന്ന് ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ നീ സലാമത്ത് നൽകണേ അല്ലാ.
ഞങ്ങളെ ശരീരത്തിൻ്റെ ഉള്ളും പുറത്തുള്ള പേര് അറിയുന്നതും അറിയാത്തതുമായ എന്തെല്ലാം രോഗങ്ങളുണ്ട് ഞങ്ങൾ അറിയുന്നില്ല. പടച്ചവനെ നീ ശിഫാ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് എന്തെങ്കിലും രോഗം തരാൻ നീ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, ഖളായിൽ വിധിച്ചിട്ടുണ്ടെങ്കിൽ പടച്ചവനെ നിന്നോട് ചോദിക്കുന്നു, നീ മാറ്റണേ അല്ലാ. താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും നീ നൽകല്ലേ അല്ലാ. ഒരു രോഗവുമില്ലാതെ, ഒരു ടെൻഷനില്ലാതെ, ഒരു വിഷമമില്ലാതെ, വേദനയില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിലും ജോലികളിലും കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും കൃഷികളിലും തോട്ടങ്ങളിലും വാഹനങ്ങളിലും വീടുകളിലും ഭാര്യ മക്കൾ മാതാപിതാക്കൾ സന്താനങ്ങൾ കൂട്ടുകുടുംബക്കാർ ഉസ്താദന്മാർ ശിഷ്യന്മാർ ഭക്ഷണം നൽകിയവർ വസ്ത്രം നൽകിയവർ പണം നൽകിയവർ പാനീയം നൽകിയവർ ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ ഞങ്ങളെ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും നീ ധാരാളം ഖൈറും ബർക്കത്തും സന്തോഷവും ഇസ്സത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഈ മഹത്തായ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടി എല്ലാവർക്കും നീ ഖൈറും ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. എല്ലാവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ വിഷമങ്ങൾ നീ മാറ്റണേ അല്ലാ. ടെൻഷനുകൾ നീ മാറ്റണേ അല്ലാ. രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാ. കടങ്ങളെ വീടാനുള്ള വഴികൾ നീ കാണിച്ചു കൊടുക്കണേ അല്ലാ. വീടില്ലാത്തവർക്ക് വീട്, മക്കളില്ലാത്തവർക്ക് മക്കൾ, വെള്ളമില്ലാത്തവർക്ക് വെള്ളം നീ നൽകണേ അല്ലാ. ജീവിതത്തിൽ വലിയ ഐശ്വര്യം നീ നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ഹൈറായ ജോലിയും ശമ്പളവും നൽകണേ അല്ലാ. നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്നവരുടെ ജോലികളിലും കച്ചവട ബിസിനസ് എല്ലാ ഏർപ്പാടുകളിലും എല്ലാ മേഖലകളിലും ഖൈറും ബർക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ വിജയിപ്പിക്കണേ അല്ലാ. സന്തോഷത്തിലാക്കണേ അല്ലാ. റാഹത്തിലാക്കണേ അല്ലാ. ഇസ്സത്തിലാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. ഫളിയത്തിലാക്കല്ലേ അല്ലാ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بفضله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم.